Which is the advantage of water supply in intermittent system? Water can be supplied to high level areas. Effluent quality control aimed at use of public health protection, prevent eutrophication, and test applied in underground drains for soundness. Water test. What is the instrument to find out the quantity of flow through pipeline? Water meter. The viscosity index is a measure of change in temperature. Flux used for soldering copper, brass, tin sheet, zinc chloride. Then lead and tin a common solder. 1:0:1. 1:1 ആണ്. 50-50 ആണ് പെർസെൻറ്റേജ്. വെൽറ്റിംഗ് പോയിൻ്റ് ഓഫ് കോപ്പർ 1083 ഡിഗ്രി 1083 ഡിഗ്രി സെൽഷ്യസ്. കംപ്രസീവ് സ്ട്രെങ്ത് ഓഫ് സെക്കൻഡ് ക്ലാസ് ബ്രിക്ക് 70 kg/cm². വാട്ട് പ്രോസസ് ഈസ് യൂസ്ഡ് ടു റിമൂവ് പാത്തോജനിക് ബാക്ടീരിയ ഫ്രം വാട്ടർ? Chlorination. Temporary hardness is also known as carbonate hardness. Underground source of water, spring. Zeolite process is used to remove water hardness. GI pipe used for house connection 15 to 32 mm. GI pipe used for distribution system 15 to 150 mm. Color band for GI pipe: high red, medium blue and low yellow. നിങ്ങളെ എൻ്റെ ഒരു സോഫ്റ്റ്വെയർ ട്രെയിനിങ് പ്രോഗ്രാം കൂടി പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഫുൾ സ്റ്റാക്ക് ഡെവലപ്പർ എന്ന് പറയുന്ന ഈ പ്രോഗ്രാം ഡിഗ്രി, കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട ഏത് ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ, ബിടെക് കഴിഞ്ഞ ഏത് കുട്ടികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആവാൻ താല്പര്യമുള്ള വേറെ ബ്രാഞ്ചുകാർക്കും ജോയിൻ ചെയ്യാൻ സാധിക്കും. 6 മാസത്തെ ഓൺലൈൻ ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാമാണ്. ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഫീസൊന്നും തന്നെ ഇപ്പോൾ അടയ്ക്കേണ്ടതുമില്ല. നിങ്ങളുടെ ഫ്രണ്ട്സിലെ ആരെങ്കിലും ജോലി കിട്ടാതെ അല്ലെങ്കിൽ ജോലി അന്വേഷിക്കുന്ന സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആകാൻ താല്പര്യമുള്ള ആരെങ്കിലും അറിയാമെങ്കിൽ നിങ്ങൾ താഴെ കൊടുത്തിരിക്കുന്ന ഗൂഗിൾ ഫോമിൽ അവരെ കൊണ്ടൊന്ന് രജിസ്റ്റർ ചെയ്യിപ്പിക്കുക. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യിപ്പിക്കാം. നിങ്ങളുടെ ഇഷ്ടമായെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക. ഓക്കെ. സ്റ്റോറിംഗ് കപ്പാസിറ്റി ഓഫ് ഓക്സിജൻ ഗ്യാസ് സിലിണ്ടർ ഇൻ വെൽഡിംഗ് 7 m3. ട്രീ യൂസ്ഡ് ഫോർ ബാസ്ക്കറ്റ് മേക്കിംഗ്, ബംബു. Distance in Indian closet fixed away from the wall 250 mm. Water having pH less than 70. Acidic solvent joint pipeline should not test until 24 hours. How PVC pipe specified outer diameter? Bacteria which cause a reduction of sludge in septic tank. Anaerobic bacteria. Moisture content of timber when density measured 12%. Example for soil fixture: urinal. Standard length of hacksaw blade 30 cm. How many days curing is required for cement joint? 7 days. ഇത്രയും ക്വസ്റ്റ്യൻസാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ബാക്കി ക്വസ്റ്റ്യൻസ് നമുക്ക് നാളെ ഡിസ്കസ് ചെയ്യാം. താങ്ക് യു ഫോർ വാച്ചിങ്.